നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മള് വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഇതിനായിട്ട് നമ്മളിവിടെ സ്ക്വയർ ആയിട്ട് ഒരു തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന്റെ നീളത്തിനും വീതിക്കും അനുസരിച്ചിട്ട് തന്നെ പ്ലാസ്റ്റിക്കിന്റെ ഒരു ചാക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് മിഡിൽ ഭാഗത്തായിട്ട് വെച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ താഴെയായിട്ട് നമ്മൾ ലൈനിങ്ങിന്റെ തുണിയും കൂടെ കട്ട് ചെയ്ത് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നാല് വശത്തൂടി ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തിട്ടുള്ള തുണിയുടെ നീളവും വീതി എത്രയാന്നുള്ളത് നമ്മളിത് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നമ്മൾ നാല് വശത്തൂടി പിൻ ചെയ്ത് കൊടുത്തില്ലേ, അതിന്റെ അരികിലൂടെ നാല് സൈഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണി രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക. തുണിയുടെ നല്ല ഭാഗം ഉള്ളില് വരുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. വീണ്ടും നമുക്ക് ഒന്നും കൂടെ ഒന്ന് മടക്കി കൊടുക്കണം, ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ. ഇനി നമ്മൾ മടക്കി വെച്ച തുണിയുടെ അടഞ്ഞ ഭാഗം ഉണ്ടല്ലോ താഴത്തെ ഭാഗം, അവിടുന്ന് നമ്മൾ മുകളിലേക്കായിട്ട് ഒരു 2.5 ഇഞ്ച് വെച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ട് അത് ജോയിന്റ് ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ലൈൻ വരച്ചതിന്റെ മുകളിലത്തെ ഭാഗത്തുനിന്ന് ഇതിന്റെ താഴേക്ക് നമ്മൾ ഒരു 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് മുകളിലേക്ക് ഇതുപോലെ ടാപ്പ് വെച്ച് കൊടുത്തിട്ട് ഒരു ലൈന് വരച്ച് കൊടുക്കുകയാണ്, ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ. ഇനി നമുക്ക് ഇതിന്റെ മോൾ ഭാഗത്തുണ്ടല്ലോ ഇതുപോലെ ഒരു കർവ് ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുക, ഫ്രീ ഹാൻഡ് ആയിട്ട് വരച്ചു കൊടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ താഴെ മാർക്ക് ചെയ്ത് കൊടുത്ത അവിടെ നിന്ന് മുകളിലേക്ക് നമുക്കൊരു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, ആ ഒരു ഷേപ്പിൽ വേണം തുണി കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അടുത്തതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു തുണി ഉണ്ടല്ലോ അതൊന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. അപ്പൊ ഇതാ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റിവെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതാ വേറൊരു തുണി കൂടെ എടുത്തിട്ടുണ്ട്. ഇതിന്റെ നീളവും വീതിയും നമ്മൾ എത്രയാന്നുള്ളത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി ഈ തുണിയുടെ നമ്മൾ ഇതാ നല്ല വശം ബാക്കിലേക്കായിട്ട് വെച്ചു കൊടുത്തിട്ട് അതിന്റെ മുകളിലേക്കായിട്ട് പ്ലാസ്റ്റിക്കിന്റെ ഒരു ചാക്കിന്റെ പീസും കൂടെ നമ്മൾ ഇതാ ഇതുപോലെ വെച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ട് അരികു ഭാഗത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി തുണിയുടെ നല്ല വശത്തേക്കായിട്ട് ഇതാ ഇതേ അളവിൽ തന്നെ ലൈനിങ്ങിന്റെ തുണി വെച്ചിട്ട് നമ്മൾ രണ്ട് അരികു ഭാഗത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പൊ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തുണിയുടെ നല്ല വശത്തേക്കായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഈ തുണിയുടെ നല്ല വശത്തൂടെ ഒരു അരികു ഭാഗം ഒന്നും സ്റ്റിച്ച് ചെയ്ത് എടുക്കാം മുകളിലൂടെ. ഇനി നമ്മൾ മാറ്റി വെച്ച ഒരു തുണിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിന്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്ത ഭാഗം മുകളിലേക്ക് വരുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കാം മോൾ ഭാഗത്തൂടെ. ഇനി നമുക്ക് ഇതുപോലെ പിന്നെ എടുത്തിട്ട് ഈ തുണിയുടെ നാല് വശത്തൂടി താഴത്തെ തുണിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മോളിലെ ഭാഗം ഒഴികെ ബാക്കി മൂന്ന് സൈഡിലൂടി നമുക്ക് മോൾ ഭാഗത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മോൾ ഭാഗം ഓപ്പൺ ആയിട്ടാണ് ഉള്ളത്. ഇത് നമ്മളൊരു പോക്കറ്റ് പോലെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതാ സ്ട്രാപ്പുകളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തുണി വെച്ചിട്ട് തന്നെ സ്ട്രാപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അത് നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് ഞാൻ റെഡിമെയ്ഡ് ആയിട്ടുള്ള പഴയ ഒരു ബാഗിന്റെ സ്ട്രാപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ നീളം വീതി എത്രയാണുള്ളത് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ച ഒരു തുണി ഉണ്ടല്ലോ അതിതാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ ആ ഒരു മിഡിൽ ഭാഗത്തായിട്ട് ചെറിയൊരു കട്ട് നമുക്ക് രണ്ട് സൈഡിലൊന്ന് ഇട്ട് കൊടുക്കുക ഈ ഒരു രീതിക്ക് കേട്ടോ. ഇനി നമുക്കിത് നിവർത്തിയിട്ട് കൊടുത്തിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് കൊടുത്ത അവിടെ നമുക്ക് വേണമെങ്കിൽ ചോക്ക് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ മിഡിൽ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന്റെ രണ്ട് സൈഡിലേക്കും ആയിട്ട് നമ്മൾ ഇതാ 2 ഇഞ്ച് വെച്ചിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മളിപ്പോ ഒരു സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അടുത്തൊരു സൈഡിലും മിഡിൽ ഭാഗത്തായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് സൈഡിലേക്കും 2 ഇഞ്ച് വെച്ചിട്ട് നമ്മളിതാ ഈ ഒരു രീതിക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിതാ സ്ട്രാപ്പ് എടുത്തിട്ട് നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ രണ്ട് സൈഡിലും, അവിടേക്കായിട്ട് നമ്മൾ സ്ട്രാപ്പിന്റെ രണ്ടറ്റവും ഇതുപോലെ വെച്ച് കൊടുക്കുക. അടുത്തൊരു ഭാഗത്ത് നമ്മളിതാ ഈ ഒരു രീതിക്ക് തന്നെ സ്ട്രാപ്പുകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ട്രാപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ നമ്മളിവിടെ സ്ട്രാപ്പുകളൊക്കെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുണി എടുത്തിട്ട് തുണിയുടെ ഉൾവശം മുകളിലേക്ക് വരുന്ന രീതിക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അതിന്റെ ഒരു കോർണർ ഭാഗം ഉണ്ടല്ലോ അതിതാ ഒരു സൈഡിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മാർക്ക് ചെയ്യുക. അടുത്തൊരു ഭാഗവും ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്തതിന്റെ അവിടെ നിന്ന് അടുത്തൊരു മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് എത്രയാണ് അളവ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് 15 കിട്ടിയിട്ടുള്ളത്, പ്ലസ് 1 ഇഞ്ച് കൂടുതലായിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ നമ്മൾ 16 എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അടുത്തതായിട്ട് നമ്മൾ ഇതാ വേറൊരു തുണിയാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ നമുക്ക് എത്രയാണ് 16 അല്ലേ നമ്മൾ അളന്ന് നോക്കിയപ്പോ കിട്ടിയിട്ടുണ്ടായിരുന്നത്, ആ ഒരളവിലാണ് ഈ തുണിയുടെ നീളം നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. വീതി എടുത്തിട്ടുള്ളത് 5 ഇഞ്ചിലാണ്. ഇനി തുണിയുടെ നല്ല വശം ബാക്കിലേക്കായിട്ട് വെച്ചു കൊടുത്തിട്ട് ഇതേ അളവിൽ തന്നെ പ്ലാസ്റ്റിക്കിന്റെ ചാക്കും ലൈനിങ്ങിന്റെ തുണിയും വെച്ചിട്ട് നാല് സൈഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മിഡിൽ ഭാഗം രണ്ട് സൈഡിലൊന്ന് മാർക്ക് ചെയ്തിട്ട് അത് ജോയിന്റ് ആക്കിയിട്ട് ഒരു ലൈന് വരച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുത്താലും മതി, ഞാനിങ്ങനെ ചെയ്തു എന്നുള്ളൂ. ഇനി നമുക്കിത് മാർക്ക് ചെയ്ത് എന്റെ മുകളിലൂടെ നമ്മൾ ഇതാ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പൊ ഇതാ തുണി നമ്മൾ ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ നീളത്തിൽ തന്നെ നമ്മൾ സിബ് കട്ട് ചെയ്തെടുത്തിട്ട് രണ്ടായിട്ടൊന്ന് വേർപ്പെടുത്തി കൊടുക്കുക. ഇനി സിബിന്റെ നല്ല വശം ബാക്കിലേക്ക് വരുന്ന രീതിക്ക് തുണിയുടെ അരികിലൂടെ ആയിട്ട് സിബിന്റെ ഒരു വശം നമുക്ക് വെച്ച് കൊടുത്തിട്ട് അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അടുത്തൊരു സിബിന്റെ ഭാഗം നമ്മൾ ഇതാ അടുത്തൊരു തുണി ഉണ്ടല്ലോ അതിന്റെ അരി ഭാഗത്തൂടെ ആയിട്ട് ഇതുപോലെ വെച്ചിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇതാ ഈ ഒരു രീതിക്കാണ് നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ആ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഭാഗം ബാക്കിലേക്കായിട്ട് മടക്കി കൊടുത്തിട്ട് മോൾ ഭാഗത്തൂടെ തുണിയുടെ മോൾ ഭാഗത്തൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിക്കാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് സിബിന്റെ ഭാഗം രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലേക്ക് വരുന്ന രീതിക്ക് വെച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ
റണ്ണർ ഇട്ട് കൊടുക്കുകയാണ്. സിബിന്റെ രണ്ട് സൈഡിൽ നിന്നും റണ്ണറിന്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മതി. അപ്പൊ ഇതാ ഈസി ആയിട്ട് തന്നെ നമ്മൾ റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റണ്ണർ ഇട്ട് കൊടുത്തു. അപ്പൊ ഇതാ തുണിയുടെ രണ്ട് സൈഡിലും ചെറുതായിട്ട് കൂടുതലായിട്ട് നിൽക്കുന്ന തുണികളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇത് കറക്റ്റ് ആയിട്ടൊന്ന് എടുക്കാട്ടോ. ഇനി നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു തുണി ഉണ്ടല്ലോ, അത് നിവർത്തിയിട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെയായിട്ട് നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ച തുണി ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് രണ്ട് അരികു ഭാഗങ്ങളിലൂടെയും ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇതാ ഈ ഒരു രീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിവിടെ കുറച്ച് പിന്നുകളാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ആ സിബ് സ്റ്റിച്ച് ചെയ്ത ഭാഗത്തുള്ള ആ ഒരു കോർണർ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് താഴത്തെ തുണിയുടെ ഭാഗത്തേക്ക് ആയിട്ട് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ആ താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പില് സിബ് വെച്ച തുണി ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് പിടിക്കുക, എന്നിട്ട് നമ്മൾ അരികു ഭാഗത്തൂടെ ആയിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു കോർണർ ഭാഗം എത്തുന്ന വരെ നമ്മൾ പിൻ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മളിതാ ആ ഒരു കോർണർ ഭാഗം കൂടെ പിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിൻ ചെയ്ത ഭാഗത്തൂടെ അരികിലൂടെ വേണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ ആ ഒരു ഷേപ്പില്. അപ്പൊ ഇതാ ഈ ഒരു രീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടാ. ഇനി നമ്മൾ താഴത്തെ തുണിയുടെ അതേ രീതിക്ക് തന്നെയാണ് മോൾ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അപ്പൊ ഇതാ കോർണർ ഭാഗങ്ങളും സിബിന്റെ തുണി കൂടെ ചേർത്ത് വെച്ചിട്ട് അരികു ഭാഗത്തൂടെ നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം അടുത്തൊരു കോർണർ ഭാഗം എത്തുന്ന വരെ. അതിനുശേഷം നമുക്ക് പിൻ ചെയ്തതിന്റെ അരികിലൂടെ ആയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ നമ്മളിതാ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്കൊന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പൊ അതിനായിട്ട് നീളത്തിലുള്ള രണ്ട് തുണികൾ എടുത്തിട്ട് ഇതാ ഇതുപോലെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു സൈഡിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ആ തുണി എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് അരികിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സിബിന്റെ ഭാഗത ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കാം, എന്നിട്ട് ബാഗിന്റെ നല്ല വശത്തേക്കായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത് സ്കൂളൊക്കെ തുറക്കാനല്ലേ പോണത്, അപ്പൊ നല്ലൊരു ലഞ്ച് ബാഗാണ് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം.